എല്ലാം പറഞ്ഞിട്ട് അയക്കുക എല്ലാം വരണ്ടേ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 5 ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. 5ാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. 4ാമത്തെ അധ്യായം 3ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. ഒന്ന് ഭക്തിയുടെ സേവനം ചെയ്യാൻ വേണ്ട വ്യക്തിയുടെ യോഗ്യതകളാണ് നമ്മൾ ഒരു അധ്യായത്തിൽ കണ്ടത് അല്ലെ. പിന്നെ മുക്തിക്കും അപ്പുറത്താണ് എന്ത് ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ മുക്തിക്കും അപ്പുറത്താണെന്ന് മനസ്സിലാക്കി അല്ലെ. ഇനി 5ാമത്തെ അധ്യായം ഭക്തിയുടെ സേവനത്തിന്റെ പരിശുദ്ധി. 3, 4 അധ്യായം നിങ്ങൾ നോക്കിയോ? സംശയം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഹരേ കൃഷ്ണ മാതാജി, നമ്മള് വീഡിയോ നോക്കി കുറച്ച് പഠിച്ചു മൊത്തം. ഇനി അടുത്തത് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇവിടെ പറയുന്നത് എന്താ പറയുന്നത്? ഭക്തി സേവനത്തിന്റെ പരിശുദ്ധിയില് ഭൗതിക കാര്യങ്ങളില് അല്ലെങ്കിൽ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം, അതായത് ഭൗതികമായ കാര്യങ്ങളിൽ താല്പര്യം ഉള്ളിടത്തോളം കാലം, പിന്നെ ആത്മീയ ദീപ്തി എന്ന് പറഞ്ഞാൽ ഏതാണ്? ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം ഉള്ളിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമല്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താനായിട്ട് സാധിക്കില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള എല്ലാ പരിഗണനകൾക്കും അപ്പുറത്തുള്ളതാണ്. അതൊരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു വർഗത്തിന്റെ അതിരിൽ വരുന്നതല്ല എന്ത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഒരു പ്രത്യേകം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേകം ഒരു വിഭാഗം ജനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രത്യേകം ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ല ഭക്തിയുടെ സേവനം. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല ഭക്തിയുടെ സേവനം. അപ്പൊ അല്ലെങ്കിൽ ഒരു പ്രത്യേക ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേകം നേട്ടത്തിന് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്ത് ഭക്തി സേവനം എന്ന് പറയുന്നത്. യാതൊരുവിധ ഭൗതിക പരിതസ്ഥിതിയിലോ നിയന്ത്രിതവുമല്ല. അപ്പൊ ഏത് തരത്തിലുള്ള ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിക്കുന്നതുമല്ല എന്ത് ഭക്തിയുടെ സേവനം. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിത ധർമ്മവും കൂടിയാണത്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ജീവാത്മാക്കളുടെ വ്യവസ്ഥാപിത ധർമ്മം, കാരണം ജീവാത്മാവിന്റെ ധർമ്മം എന്താണ്? ഭഗവത് സേവനമാണ്. അതാണ് എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്.
ഭക്തിയുടെ സേവനം ചെയ്യാൻ പുണ്യജന്മം നിർബന്ധമല്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്നില്ല, പുണ്യജന്മം ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എന്താ പറയുന്നത് ഇവിടെ? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിച്ചു. അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിച്ചതാണ് ആര്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അതായത് ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് അദ്ദേഹം. ഒരു വർഗത്തിന്റെ കുത്തകയല്ല ഭക്തിയുടെ സേവനം എന്ന് സ്ഥാപിച്ചത് ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. അതായത് ഇവിടെ പറയുന്നുണ്ടായിരുന്നു, അത് നിത്യാനന്ദ വംശം, ഗോസ്വാമിമാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുടെ സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളെന്ന് അവർ വാദിച്ചപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ഇതെന്തല്ല, ഇതൊരു വിഭാഗത്തിന് വേണ്ടി ഉള്ളതല്ല, കുത്തകയല്ല എന്ന് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. പത്മപുരാണം പറയുന്നത്, വസിഷ്ഠൻ ദിലീപനോട് പറയുന്നതാണ്, രാജൻ ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ, അതായത് ഡിസംബർ ജനുവരി മാസത്തില് പ്രഭാതസ്ഥാനം നടത്താൻ അവകാശം പോലെ തന്നെ എല്ലാവർക്കും എന്തിലുണ്ട്? ഭക്തിയുടെ സേവനം നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. മാഘമാസത്തില്, ഡിസംബർ ജനുവരി മാസത്തില് പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ എല്ലാവർക്കും ഭക്തിയുടെ സേവനം നടത്താനുള്ള അവകാശമുണ്ട്. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി ആരായാലും അയാൾക്ക് എന്ത് സാധിക്കും? ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ട് കണക്കാക്കാനും സാധിക്കും. ഉത്തമ ഭക്തന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ടാണ് ആര് കണക്കാക്കുന്നത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നവർ ആരായാലും ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ട് കണക്കാക്കാനും തുടങ്ങി. സ്കന്ദപുരാണത്തിൽ പറയുന്നത്, അതായത് സ്കന്ദപുരാണത്തിൽ പറയുന്നത് എന്താണ്? മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രന് താഴെയുള്ള മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രനിലും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തിൽ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അവരെ കണ്ടാൽ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രനിലും താഴെയുള്ളവരും എന്ത് ചെയ്യുന്നുണ്ട്? വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാം. അപ്പൊ അവർക്ക് എന്താണ്? വൈകുണ്ഠത്തിൽ വന്നവരാണെന്നാ തോന്നുന്നത്. സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഹരിഭക്തി വിലാസം, വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്താ പറയുക. അപ്പൊ ഇവിടെ പറയുന്നത് ഓരോ ഉദാഹരണം. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ പറഞ്ഞത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഭക്തിയുടെ സേവനം ഒരു വർഗത്തിന്റെ കുത്തകയല്ല എന്ന് പറഞ്ഞു. അതൊരു പ്രത്യേക വർഗക്കാര് അവര് അവകാശം പറഞ്ഞപ്പോ ഇത് ആരുടെ കുത്തകയല്ല എന്ന് സ്ഥാപിച്ചതാരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. മാത്രമല്ല ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാരായാലും അവർക്ക് ഏത് പദവിയിലേക്ക് ഉയരാൻ സാധിക്കും? ഒരു ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ടാണ് അവരെ കണക്കാക്കാൻ തുടങ്ങിയത്. പിന്നെ അടുത്തതില് പിന്നെ പറയുന്നതാണ് വസിഷ്ഠൻ ദിലീപനോട് പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും എന്തിനുള്ള അവകാശമുണ്ട്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവകാശമുണ്ട്. കാരണം എന്താ പറഞ്ഞത്? മാഘമാസത്തില്, അതായത് ഡിസംബർ ജനുവരി മാസങ്ങളില് നല്ല തണുപ്പുള്ള സമയങ്ങളാണ് അല്ലെ, ആ സമയത്ത് സ്നാനം ചെയ്യാനുള്ള നടത്താനുള്ള അവകാശം പോലെ തന്നെ എല്ലാവർക്കും എന്തുണ്ട്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവകാശമുണ്ട്. പിന്നെ ശൂദ്രനിലേക്കാളും താഴ്ന്ന വർഗത്തിലുള്ളവർക്കും എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഉദാഹരണം പറയുന്നതാണ് എന്ത്? ഇവിടെ കാശിഘട്ടിലെ സ്കന്ദപുരാണത്തിൽ പറയുന്നത്, കാശിഘട്ടിലെ മയൂരധ്വജം എന്ന രാജ്യത്ത് അവിടെ എന്താണ്? ശൂദ്രനിലും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവര് അവർക്കും എന്ത് സാധിച്ചു? വൈഷ്ണവ ഭക്തിയുടെ സേവനത്തിലൂടെ വൈഷ്ണവ രീതിയിലേക്ക് ഉയരാനായിട്ട് സാധിച്ചു. അവരെ കണ്ടു കഴിഞ്ഞാല് അങ്ങനെ പറഞ്ഞത്, അവരെ കണ്ടു കഴിഞ്ഞാല് ശരിയായി വസ്ത്രം ധരിച്ച്, നെറ്റിയില് തിലകം ധരിച്ച്, തുളസിമാല ധരിച്ച്, കയ്യില് ജപമാലയും കഴുത്തില് തുളസിമാലയുമായിട്ട് അവരെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്? വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നാ തോന്നുക. അത്രയും സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് ആർക്കുണ്ടായിരുന്നത്? ഈ മയൂരധ്വജം എന്ന രാജ്യത്തിലുള്ളവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊരു പ്രശ്നമല്ല, ഏത് ജാതിയിൽ ഏത് കുലത്തിലാണ് ജനിച്ചെന്നുള്ളതും അവിടെ ഒരു പ്രശ്നമല്ല. അപ്പൊ ആർക്കും എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. പുണ്യജന്മം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. പിന്നെ പറയുന്നത് വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ട ഏതൊരാൾക്കും ബ്രാഹ്മണനായിട്ട് തീരാൻ
ബ്രാഹ്മണനായി തീരാൻ സാധിക്കും. എങ്ങനെ? രസം ചേർന്നാല് വെള്ളോട് സ്വർണമാകുന്ന പോലെ. അപ്പൊ അതായത് ഏതൊരു ഗുരുവിനും എന്ത് സാധിക്കും? ഏതൊരു എന്താ പറയാ, താഴ്ന്ന കുലത്തിലോ ഉയർന്ന കുലത്തിലോ ഏത് കുലത്തിൽ ജനിച്ചാലും ആ ഒരു ഗുരുവിന്, ഒരു ആചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവനാക്കി മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനായിട്ട് മാറാൻ സാധിക്കും. അതാണ് രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ, രസം ചേർന്നിട്ട് വെള്ളോട് സ്വർണമാക്കി മാറ്റുന്നത് പോലെ ഒരു ആചാര്യന് എന്ത് സാധിക്കും? ഏതൊരു വ്യക്തിയെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം ശുദ്ധീകരണ ചടങ്ങുകളെ ആശ്രയിക്കുന്നില്ല. ഇനി അടുത്തത്, അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇനി ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്നു ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം. അപ്പോൾ വൈഷ്ണവര് എന്താ പറഞ്ഞത്? അവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോരാണെങ്കിൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കില്ല എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. ഇനി പതനം സംഭവിച്ചാലും വൈഷ്ണവർ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവര് അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്യേണ്ടത് ആവശ്യമില്ല. അതാണ് വൈഷ്ണവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും രീതിയിൽ പതനം സംഭവിച്ചാലും അവർക്ക് അതിനു വേണ്ടിയിട്ട് പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് മതി? അവര് ആ ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായിട്ട് പാലിച്ച് വീണ്ടും ഭക്തിയുടെ സേവനം ചെയ്തു പോയി കഴിഞ്ഞാൽ അതോടുകൂടി എന്ത് ചെയ്യും? ആ ചെയ്തതിന്റെ ഫലം, പാപത്തിന്റെ ഫലം അവരില്ലാതായിട്ട് മാറും. അതുകൊണ്ട് പ്രത്യേകം അവർ പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത് വൈഷ്ണവ സമ്പ്രദായത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു അത്ഭുതമാണ്. അപ്പൊ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. എന്തെങ്കിലും നമ്മളിൽ തെറ്റ് സംഭവിച്ചാൽ നമ്മൾ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാൻ? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേ പോകുകയാണെങ്കിൽ അത് സ്വമേധയാ തന്നെത്താനെ അവിടെ എന്ത് സംഭവിക്കാണ്? അതിന് ഇതില്ലാതായിട്ട് മാറും. നമ്മൾ ചെയ്തതിന്റെ ഫലം ഇല്ലാതാക്കി മാറും. അതുകൊണ്ട് പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അത്ഭുതമായിട്ട് പറയാം. പിന്നെ ഭക്തിമാർഗം, അതായത് ഭക്തിയുടെ സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അപ്പൊ ഈ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ കർമ്മമാർഗത്തിനോ ജ്ഞാനമാർഗത്തിനോ ആവശ്യം വരുന്നില്ല. എന്താണ്? അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അപ്പൊ ഭക്തിമാർഗമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അപ്പൊ അവിടെ വേറെ എന്ത് വരുന്നില്ല? കർമ്മമാർഗോ ജ്ഞാനമാർഗത്തിനൊന്നും ആവശ്യം വരുന്നില്ല. വേറെ പ്രത്യേക അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ അവിടെ സ്ഥാനം വരുന്നില്ല. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാം ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീടൊരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഭക്തിയുടെ സേവനത്തില് എന്താ പറയുന്നത്? ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ളത്, ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയിട്ടുള്ളവര് പിന്നീട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതും അല്ലെങ്കിൽ ദാർശനികമായിട്ടുള്ള അഭ്യൂഹങ്ങൾ, അതിലൊന്നും ആരും അഭയം തേടില്ല. പിന്നെ ഇവർ അഭയം തേടുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആചാര്യന്മാര് പറയുന്നതനുസരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കുക, അതാണ് എന്ത്? ഏറ്റവും ഉയർന്ന യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഇനി വർണ്ണാശ്രമ ധർമ്മം. വർണ്ണാശ്രമ ധർമ്മത്തിൽ ഇവിടെ എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 17-ാം ശ്ലോകത്തില് നാരദമുനി വ്യാസദേവന് ഉപദേശിക്കുന്നു, തന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവർ തെറ്റുകാരനാകില്ല. അതുമല്ല, ഏതു പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കും. നേരെ മറിച്ച് വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവബോധമില്ലെങ്കിൽ ആ ജന്മം എന്താണ്? അത് പാഴായിട്ടുള്ള കാര്യമാണ്. അതായത് പൂർണ്ണമായ സത്ഫലം അനുഭവിക്കാൻ സാധ്യമല്ല. അപ്പൊ നാരദ മഹർഷി വ്യാസ മഹർഷിയോട് ഉപദേശിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ നിയുക്തമായ ധർമ്മങ്ങൾ ചെയ്യുന്നില്ല, പക്ഷെ ഭഗവാന്റെ
പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ്? ഏതൊരു സ്ഥിതിയിലും പരിസ്ഥിതിയിലും ആ വ്യക്തി സുരക്ഷിതരായിരിക്കും. പക്ഷെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അല്ലെങ്കിൽ നിയുക്തമായ ധർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ആ വ്യക്തിക്ക് യാതൊരു ഗുണവും സംഭവിക്കുന്നില്ല എന്നാണ് എന്തില് പറയുന്നത്? ഭാഗവതത്തില് 1-ാം സ്കന്ധം 5-ാം അധ്യായം 17-ാം ശ്ലോകത്തില് നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നത്. ഇനി ഋഷഭദേവൻ പുത്രന്മാരോട് പറഞ്ഞത് എന്താണ്? കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയെ കർക്കശമായി നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പൊ കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനം. അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള്, അതിന്റെ നേട്ടം എന്ന് പറയുന്നത് എന്താണ്? വീണ്ടും നമുക്ക് ജനന മരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ അടുത്ത് ആ സരളമായിട്ടുള്ള സ്നേഹം എന്ന വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം ഈ ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ഇനി ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകള് ഭാഗവതം 11-ാം സ്കന്ധം 11-ാം അധ്യായം 32-ാം ശ്ലോകത്തില് തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുക, എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ. അപ്പോ തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് എന്താണ്? എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുക, എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ആര്? ഉത്തമൻ എന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എല്ലാവരും എന്ത് ചെയ്യണം? നമ്മൾ ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, സെയിം തന്നെ പറയുന്നുണ്ട്. എന്താണ്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. അതേപോലെ തന്നെ ഭാഗവതത്തിലും ഭഗവാൻ പറയുന്നുണ്ട് 11-ാം സ്കന്ധം 11-ാം അധ്യായം 32-ാം ശ്ലോകത്തില് നിയുക്ത ധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായി അഭയം തേട. അങ്ങനെ എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവനാണ് ആര്? ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. ഇനി പറയുന്നത് കരാഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തില് വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരും. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. അപ്പൊ കരാഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ്, അതായത് വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള നിയുക്ത ധർമ്മങ്ങൾ നമുക്ക് ഓരോ ജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നിയുക്ത കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചാൽ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അഭയം പ്രാപിക്കുന്നവൻ എന്താണ്? കുറ്റവിമുക്തനാണ്. അവർക്ക് വേറെ പാപവിമുക്തനാണ്, ഒന്നും ബാധിക്കുന്നില്ല. അവർക്ക് മഹർഷിമാരോടായിക്കോട്ടെ പൂർവ്വപിതാക്കളോടായിക്കോട്ടെ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തിനോടോ അയാൾക്ക് പിന്നെ എന്തില്ല? യാതൊരു ബാധ്യതയും അവശേഷിക്കുന്നില്ല എന്നാണ് കരാഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്ന് ഞാൻ രക്ഷിക്കാമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉറപ്പ് നൽകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് 18-ാം അധ്യായം 66-ാം ശ്ലോകത്തില്. അഗസ്ത്യ സംഹിതയിൽ പറയുന്നത് വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങളൊന്നും ജീവൻ മുക്തന്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങളൊന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. അപ്പൊ വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങള് ജീവമുക്തന്മാർക്ക്, അതായത് മുക്തന്മാരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ബാധകമല്ലാത്തതുപോലെ തന്നെ ഈ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല എന്ന് അഗസ്ത്യ സംഹിതയിൽ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തില് കരഭാജ മുനി മഹാരാജാവിനോട് പറയുന്നതാണ്, അബദ്ധവശാലോ യാദൃശ്ചികമായോ അയാൾ നിഷിദ്ധ കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തമോ ശുദ്ധകർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തന്റെ യാദൃശ്ചികമായ തെറ്റ് അദ്ദേഹം കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്യുന്നു. അപ്പൊ കരഭാജ മുനി മഹാരാജാവിനോട് പറയുന്നതാണ്, അപ്പൊ അബദ്ധവശാല് അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് അയാള് എന്തെങ്കിലും നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്തു പോയാൽ അതിനും എന്ത് ചെയ്യേണ്ട? ശുദ്ധികർമ്മോ അല്ലെങ്കിൽ പ്രായശ്ചിത്തോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഹൃദയത്തില് കുടികൊള്ളിയിരിക്കുന്ന ഭഗവാൻ യാദൃശ്ചികമായ ഭക്തൻ ചെയ്യുന്ന തെറ്റുകളെ കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും ചെയ്യും, തിരുത്തുകയും ചെയ്യുമെന്ന് കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ പറയുന്നത് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ശ്ലോകങ്ങള്, ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ തന്നിരിക്കുന്നത് അതിന് അത്രത്തോളം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ശാസ്ത്രങ്ങളിലെ പോയിന്റ്സ് എടുത്ത് പറഞ്ഞിരിക്കുന്നതാണ്. അത്രയും പ്രധാനപ്പെട്ടതാണെന്ന്. അപ്പൊ നമ്മളിവിടെ കഴിഞ്ഞ അധ്യായത്തില്, 4-ാമത്തെ അധ്യായത്തില് ഭക്തിയിലേക്ക് എത്താനുള്ള യോഗ്യതകൾ നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഇവിടെ 5-ാമത്തേത് പരിശുദ്ധിയെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കുലം പ്രശ്നമല്ല എന്നുള്ളതിന് ഉദാഹരണം കണ്ടു, ജാതി പ്രശ്നമല്ല എന്നുള്ളതിന് ഉദാഹരണം കണ്ടു, പ്രായം പ്രശ്നമല്ല. ഇതൊന്നും എന്തിന് പ്രശ്നമല്ല? ഭക്തി ചെയ്യാനായിട്ട് നമുക്ക് ഇതൊന്നും ഒരു തടസ്സമല്ല. നമുക്ക് അല്ലാതെ തന്നെ അറിയാം. ആരാണ്? ധ്രുവകുമാരൻ ചെറിയൊരു പ്രായത്തിലാണ്, കുട്ടിയായിരിക്കുമ്പോഴെന്താണ് ഭഗവാൻ ആരാധിക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാക്കാം പ്രായം അവിടെ ഒരു വിഷയമല്ല എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏത് കുലത്തിലാണ് ജന്മം എടുത്തത് എന്നുള്ളതും വിഷയമല്ല. ഇപ്പൊ കനകദാസിനെ പോലെയുള്ള ഭക്തന്മാര്, പിന്നെ നാരദ മഹർഷി, ഇവരൊക്കെ എന്താണ് അത്രയും താഴ്ന്ന കുലത്തിലുള്ളവരാണ്, പക്ഷെ അവരും ഭക്തന്മാരാണ്. പിന്നെ അതുപോലെ തന്നെ ജാതി, നമുക്കറിയാം ഹരിദാസ് ഠാക്കൂർ മുസ്ലിം ആയിരുന്നു അല്ലെ. അപ്പൊ ഇതൊന്നും എന്തിലേക്ക് തടസ്സമല്ല? നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഇതൊന്നും തടസ്സമല്ല. ഇപ്പൊ മനുഷ്യരും പ്രോബ്ലം അല്ല. നമുക്കറിയാം ഗജേന്ദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ചതാണ് ഗജേന്ദ്രൻ. അപ്പൊ ഇതുകൊണ്ട് മനുഷ്യൻ തന്നെ ആവണം നിർബന്ധമില്ല. അപ്പൊ എന്താണ്? ഭക്തി ഒന്നിനെ ആശ്രയിക്കുന്നില്ല. നമുക്ക് എപ്പോഴും ഏത് സമയത്തും ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എന്താണ് അത്യാവശ്യം? ഒരു ഭക്തന്റെ കാരുണ്യം ആവശ്യമാണ് നമുക്ക് ഈ ഭക്തിയിലേക്ക് കടക്കാൻ വേണ്ടിട്ട് എന്ന് പറയാം. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ അറിയുന്നവനാണ് ആര്? വൈഷ്ണവൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു വൈഷ്ണവന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ വൈഷ്ണവന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് അവസരം കിട്ടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പൊ അതാണ് ഇവിടെ 5-ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഒരു ആചാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു വൈഷ്ണവ വിചാരിച്ച ഒരു ആചാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആരെ വേണമെങ്കിലും ആരാക്കി മാറ്റാം? വൈഷ്ണവ വിശ്വാസിയാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. പറയുന്നത് വെള്ളോട് സ്വർണമാകുന്നത് പോലെ ആരെ വേണമെങ്കിലും ഒരു ആത്മീയ ആചാര്യനെ വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനായിട്ടും ഒരു ഉത്തമ ബ്രാഹ്മണനാക്കി മാറ്റാനായിട്ടും സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനത്തില് എന്തെങ്കിലും നമ്മളിന് പതനം സംഭവിച്ചാൽ തന്നെ നമുക്ക് അതിനെന്ത് വേണ്ട? പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്ത് ചെയ്താൽ മതി? പൂർവാധിക ശക്തിയോടെ വീണ്ടും ഭക്തിയുടെ സേവനം ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അത് തന്നെ അതില്ലാതായിട്ട് മാറുന്നു പറഞ്ഞു. ഇതാണ് എന്ത്? വൈഷ്ണവ സമ്പ്രദായത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അത്ഭുതം. നമുക്കിവിടെ പ്രായശ്ചിത്തത്തിന്റെ ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാം? ഭക്തി ചെയ്യുക വീണ്ടും. അതാണ് അതില് പറയുന്നത്. ഹരികൃഷ്ണ, ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് 5-ാമത്തെ അധ്യായത്തില് പറയുന്നത്. 6-ാമത്തെ അധ്യായം എത്ര മണിയായിട്ടില്ലേ? 6-ാമത്തെ അധ്യായം എടുക്കാനുള്ള സമയം ഉണ്ടാവും? ക്വസ്റ്റ്യൻ ആൻസർ നോക്കാനുണ്ടോ? നോക്കാനുണ്ട്. 3-4 ഉണ്ടല്ലേ. അപ്പൊ എന്നാ ക്ലോസ് ചെയ്യല്ലെന്ന്.